Next, we consider the probability distribution of a random variable. Theoretical distribution, probability distribution is also known as theoretical distribution. What I mean by a probability distribution, theoretical distribution, before that we consider a random in a variable. Random experiment, we know what do you mean by random experiment. Random experiment means an action satisfying certain properties. For example, causing a toy, causing two toys simultaneously, or then selecting a ball from box containing certain white balls and black balls, then rolling a die, rolling two dice together, etc. Random variables. So random experiments. The random experiment has its own sample space. Sample space means the possible outcomes of the random experiment is defined as a sample space. You see, we consider the random experiment of tossing two coins. Random coins toss here. If two coins are tossed simultaneously or together, then what is the sample space? We know the sample space is given by both head. One coin head, the other one tail, TH and TT. Then there are the possible outcomes. Then if two coins are tossed, the possible outcomes of the sample space S is equal to this one, TH and TT. Then in this sample space, then other outcomes are, elements are random experiment in the outcomes. Then we define a variable on this set S. ഇതിനകത്ത് ഒരു വേരിയബിൾ ഡിഫൈൻ ചെയ്യുക. ഫോർ എക്സാമ്പിൾ വി ക്യാപിറ്റൽ എക്സ്. ക്യാപിറ്റൽ എക്സ് മീൻസ് നമ്പർ ഓഫ് ഹെഡ്സ്. ക്യാപിറ്റൽ എക്സ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഹെഡ് ആണ് ചെയ്യുന്നത്. വട്ട് ഇസ് എക്സ് ഓഫ് എച്ച് എസ്, നമ്പർ ഓഫ് ഹെഡ്സ് ഇൻ ദിസ് ഔട്ട്പുട്ട്. അതാണ് ദെൻ എക്സ് ഓഫ് എച്ച് എസ്, നമ്പർ ഓഫ് ഹെഡ്സ് ഇൻ ദിസ് ഔട്ട്പുട്ട്, എച്ച് എച്ച് എന്നുള്ള ഈ ഔട്ട്പുട്ടിലുള്ള ഹെഡുകളുടെ എണ്ണം. അതാണ് ക്യാപിറ്റൽ എക്സ്. Capital X means number of heads. That is X of H is equal to T. What is X of H is T? Number of heads in this outcome. Number of heads in this outcome is equal to 1. Similarly, X of T is number of heads in this outcome 1. Then X of T T. The number of heads in this outcome 0. That means, if we define capital X means the number of heads in this sample space, then x of hx is equal to 2, x of ht is equal to 1, x of th is equal to 1, x of tt is equal to 0. എന്ന് പറഞ്ഞാൽ അതൊരു റൂളാണ്. ആ റൂള് പ്രകാരം ഈ സാമ്പിൾ സ്പേസിനകത്തുള്ള ഓരോ മെമ്പറിനും കറസ്പോണ്ടിംഗ് ആയി നമ്മൾ എന്ത് ചെയ്യും, ഒരു വാല്യൂ അസൈൻ ചെയ്യും. ഇതിന് കറസ്പോണ്ടിംഗ് ആയി വരുന്നതായി x of hx 2, ഇതിന് കറസ്പോണ്ടിംഗ് ആയി വരുന്നതായി എന്തായാലും 1, ഇതിന് കറസ്പോണ്ടിംഗ് ആയി വരുന്ന കാര്യം എന്തായാലും 0. അന്നേരം ആ സാമ്പിൾ സ്പേസിൽ ഈ ഡിഫൈൻ ചെയ്തിരിക്കുന്ന എക്സ് അത് റൂള്, ആ റൂള് പ്രകാരം എക്സിലുള്ള അല്ലെങ്കിൽ ഈ എസിനകത്തുള്ള ഏതൊരു മെമ്പറിനും എന്ത് ചെയ്യാൻ പറ്റുന്നു, ഒരു വാല്യൂ അസൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ വാല്യൂ അസൈൻ ചെയ്യുന്ന ആ റൂൾ, ആ എക്സ്, അതിനെയാണ് വാട്ട് വി കോൾ എ റാൻഡം വേരിയബിൾ. ദിസ് a variable, then we define a variable capital X. The variable capital X will define here means number of X. And if we define capital X a variable, so that X, Y, Z are the variables, A, B, C, and the other. Then our X in it, number of heads. Then what is X of X is 2, number of heads in this outcome. Number of heads in this outcome is 1. That is, this variable x can take the values 2, 1, in 0. Number of heads in this outcome t. This outcome is the number of heads at 0. The number of heads at 1. This is the number of heads at 1. That is, the variable x can assign or it can take the values here again 0, 1, 2. Like, similarly, in the same sample space, you define the number of tails. Capital X means number of tails. Then what is
number of takes in this outcome x of hht is equal to 0, x of hht is equal to 1, number of takes in this outcome. Similarly, number of takes in this outcome is equal to 1, number of takes in this outcome tt is equal to 2. Then x can take the values in the head of the other one, x can take the values 0, 1, 2. Then that x or that 2 is called a random variable. Either random experiment with the sample space. That will define ചെയ്തിരിക്കുന്ന ഒരു ആ റൂൾ പ്രകാരം ഈ എക്സിനകത്തുള്ള ഏതൊരു മെമ്പറിനും ഇതിന് കറസ്പോണ്ടിംഗ് ആയിട്ട് ഒരു ന്യൂമറിക്കൽ വാല്യൂ ഏ റൂട്ടിനും കറസ്പോണ്ടിംഗ് ആയി ഒരു ന്യൂമറിക്കൽ വാല്യൂ നൽകുന്ന ആ റൂൾ അതിനെയാണ് വാട്ട് വി കോൾ എ റാൻഡം വേരിയബിൾ. ഇനി വീണ്ടും ഇതിനകത്തുള്ള പോലെ ഇമേജിന് കറസ്പോണ്ടിംഗ് ആയിട്ട് ഒരു വാല്യൂ തരികയാണെങ്കിൽ തരുന്ന റൂൾ ഉണ്ടെങ്കിൽ അതിനെ വാട്ട് വി കോൾ എ ഫംഗ്ഷൻ എന്ന് പറയും. എ ഫംഗ്ഷൻ മീൻസ് അത് ഒരു സെറ്റിനകത്തുള്ള എല്ലാ എലിമെന്റ്സിനും കറസ്പോണ്ടിംഗ് ആയിട്ട് യുണീക്ക് വാല്യൂ തരുന്ന റൂളാണ് ഫംഗ്ഷൻ. ഓർ വി ക്യാൻ സേ എ റാൻഡം വേരിയബിൾ മീൻസ് ഈ എക്സ്. ആ എക്സിന്റെ പ്രോപ്പർട്ടി എന്താ? ഇതിനകത്തുള്ള ഓരോ മെമ്പറിനും കറസ്പോണ്ടിംഗ് ആയിട്ട് എന്ത് ചെയ്യും? ഓരോ വാല്യൂസ് തരും. ഓർ ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ. എവിടെയാണ് ഡിഫൈൻഡ് ഓൺ ദി സാമ്പിൾ സ്പേസ് ഓഫ് എ റാൻഡം എക്സ്പെരിമെന്റ്. ഒരു റാൻഡം എക്സ്പെരിമെന്റ് അതിന്റെ സാമ്പിൾ സ്പേസിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ഫംഗ്ഷനെയാണ് വാട്ട് വി കോൾ എ റാൻഡം വേരിയബിൾ. എ റാൻഡം വേരിയബിൾ ഈസ് എ ഫംഗ്ഷൻ ഡിഫൈൻഡ് ഓൺ ദി സാമ്പിൾ സ്പേസ് ഓഫ് എ റാൻഡം എക്സ്പെരിമെന്റ്. ഒരു റാൻഡം എക്സ്പെരിമെന്റ് ആ റാൻഡം എക്സ്പെരിമെന്റിന്റെ സാമ്പിൾ സ്പേസ് രണ്ട് പോയിന്റ്സ് ക്ലോസ് ചെയ്യുന്നു. ദ സാമ്പിൾ സ്പേസ് ഈസ് ഈക്വൽ ടു സീറോ. അതിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ഫംഗ്ഷൻ അല്ലേ? അങ്ങനെ ഫംഗ്ഷൻ ആ പ്രോപ്പർട്ടി എന്താ? ഇതിനകത്തുള്ള ഓരോ മെമ്പറിനും കറസ്പോണ്ടിംഗ് ആയിട്ട് നമുക്ക് ഒരു ന്യൂമറിക്കൽ വാല്യൂ തരും. ഒരു വാല്യൂ കിട്ടും. ഓ അല്ലെങ്കിൽ വീണ്ടും എന്താ പറയാ, ഇ ടി സേവ് റൂൾ. റാൻഡം വേരിയബിൾ മീൻസ് ഇ ടി സേവ് റൂൾ ബൈ വിച്ച് ആ റൂൾ പ്രകാരം ഇതിനകത്തുള്ള ഏതൊരു എലിമെന്റിനും ആ സാമ്പിൾ സ്പേസ് എവരി എലിമെന്റ് ബൈ വിച്ച് വി ആർ സേയിങ് എ ന്യൂമറിക്കൽ വാല്യൂ ടു എവരി എലിമെന്റ് ഓഫ് ദി സാമ്പിൾ സ്പേസ്. സാമ്പിൾ സ്പേസിലുള്ള ഓരോ മെമ്പറിനും കറസ്പോണ്ടിംഗ് ആയി ഇതിന് ഓരോന്നിനും കറസ്പോണ്ടിംഗ് ആയി ഓരോ ന്യൂമറിക്കൽ വാല്യൂ 1 2 3 0 1 2 3 അച്ചെട്ട ന്യൂമറിക്കൽ വാല്യൂ അസൈൻ ചെയ്യുന്ന കൊടുക്കുന്ന ആ റൂൾ. വെരി സിമ്പിൾ. അങ്ങനെ റൂൾ ഉണ്ടെങ്കിൽ അതിനാണ് വാട്ട് വി കോൾ എ ഫംഗ്ഷൻ. ദെൻ ഇസ് എ റാൻഡം വേരിയബിൾ മീൻസ് ഇറ്റ് ഇസ് എ ഫംഗ്ഷൻ ഡിഫൈൻഡ് ഓൺ ദി സാമ്പിൾ സ്പേസ് ഓഫ് എ റാൻഡം എക്സ്പെരിമെന്റ്. അപ്പോൾ ആ സാമ്പിൾ സ്പേസിലുള്ള ഓരോ ഔട്ട്കമിനും നടക്കുന്ന കറസ്പോണ്ടിംഗ് ആയി ഒരു ന്യൂമറിക്കൽ വാല്യൂ നൽകുന്ന ഒരു റൂൾ. See, this capital X can take the values, that is, the X can assign the values, say, like, 0, 1, 2, or capital X is a random variable defined on this sample space. But X, number of heads, is a random variable. X, number of heads in the sample space. Is it enough? Ini, ipin dito ki game. Ano dito yung nalaya? റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞാൽ വി ഡിനോട്ട് ബൈ ആർ വി എന്ന് എഴുതി. ആർ വി മീൻസ് റാൻഡം വേരിയബിൾ. റാൻഡം എക്സ്പെരിമെന്റ് എന്നുള്ളതിന് ചുരുക്കി ആർ വി റാൻഡം എക്സ്പെരിമെന്റ്. ദെൻ ഡിഫൈൻഡ് ഓൺ എക്സ്. വി ഹാവ് വാട്ട് ഇസ് പ്രോബബിലിറ്റി ദാറ്റ് എക്സ് ഈസ് ഈക്വൽ ടു 0. ഈ എക്സിന്റെ വാല്യൂ 0 ആവാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? എക്സിന്റെ വാല്യൂ 0 ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഔട്ട്കം വരണം? ഈ ടി ടി ഔട്ട് ചെയ്യണം അല്ലേ? എക്സ് 0 ആവുന്ന അർത്ഥം നോക്കിയെങ്കിൽ എക്സ് ഈസ് ഈക്വൽ ടു 0 വെൻ ഈ ഔട്ട്കം വരണം. നമ്പർ ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു 0. നമ്പർ ഓഫ് എക്സ് 0 ആണെങ്കിൽ ഈ ഔട്ട്കം എന്ത് ചെയ്യണം? ഈ എലിമെന്റ് അഥവാ ഈ ഔട്ട്കം ഒക്കെ ചെയ്യണം. ടി ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒക്കെ ചെയ്യണം. നമ്മുടെ പ്രോബബിലിറ്റി ദാറ്റ് എക്സ് ഈസ് ഈക്വൽ ടു 0 മീൻസ് പ്രോബബിലിറ്റി ദാറ്റ് എക്സ് 0 ആകണമെങ്കിൽ ഇത് ഔട്ട്കം 1/2 പ്രോബബിലിറ്റി ഓഫ് ടി ടി. ആകെ സാമ്പിൾ സ്പേസിനകത്ത് 4 ഔട്ട്കംസ് ഉള്ളത് അല്ലേ? 4 1 2 3 4 അതിൽ ഓരോന്നും ഒക്കെ ചെയ്യണം. പ്രോബബിലിറ്റി 1/4. And probability that x is equal to 0 means probability of tt is equal to 1/4. Probability that x is equal to 1. X is equal to 1 means head 1 ആയിരിക്കണം. x 1 ആണ് എന്ന കേസുകളൊക്കെ എന്തൊക്കെയാണ്? ഇത് വന്നാലും ഹെഡുകളുടെ എണ്ണം എത്രയാണ്? 1 ആണ്. x h h t ആയാലും th ആയാലും അങ്ങനെ probability that x is equal to 1. x ന്റെ വാല്യൂ 1 ആണെന്നാണ് അതിന്റെ ഈ ഔട്ട്കം. That is probability of h t of th.
That is, this p of x is greater than or equal. And again, that is, this probability function, this is non-negative. Particularly negative idea. Then the other sigma px. Sigma px, sigma in the lambda cooler. Sigma px, sigma. Now x in the value 0, I have a probability. Sigma px means probability that x is equal to 0, plus x probability that x is equal to 1, plus probability that x is equal to 2. The lambda cooler. The lambda cooler is the sample space. I can't think of the random experiment in the sample space. Would you like? Either probability that TT, either THHT, either HS, the model of the sample space like sample space and the probability of the real one number. That is, sigma px is equal to 1. And this probability distribution or probability function satisfies this property. Again, yeah, P of x for any value of x is always greater than 0. This x in the category the value 0, 1, 2. Then, the x will come in the values, the probability always written on the limit of the equation. And that's the property. Sum of the probabilities, sigma px is equal to 1 minus 1. Okay? Then, what do you mean by probability distribution or theoretical distribution? Probability distribution or theoretical distribution is that capital X be a random variable. Random variable defined on the sum space. That's the number of heads. That's the two coins to choose. Sorry, random dice roll in the area. And the dice roll is 36 outcomes on top 1, 1, 2, 1, 3, etc. 1, 6 were. Otherwise, 2, 1, 2, 2, 6, 6 were. Total 36 outcomes on top. Other defense you have been your very. For example, I am capital X means sum of the face value. Now, sum of the face value is defense you have. X will become the value set again. From 1, 1 on the face value, the line is sum of 3, 1 plus 1, 2 were. ഇനി 1 2 ആയാൽ സമ്മത്രി വരും 3 ആയിരിക്കും 2 നേക്ക കുറവാ പറ്റും ഫേസ് വാല്യൂസ് ഏറ്റവും വലിയ എത്രയാണ് 2 1 1 ആണ് ദെർഫോർ ദെൻ x കാൻ ടേക്ക് ദി വാല്യൂസ് 2 3 4 5 2 3 വന്നാൽ 5 ആണ് അതുപോലെ 4 1 എന്നുള്ള ഫേസ് വാല്യൂ വന്നാൽ സം 5 ആണ് പിന്നെ 6 7 8 അങ്ങനെ വന്നു വന്നു 6 6 ആ 6 6 ന്റെ സം ഓഫ് ദി ഫേസ് വാല്യൂ എന്തായിരിക്കും 12 ആയിരിക്കും That means, if two dice are rolled, then the sample space S contains 36 outcomes. On that sample space, we define capital X, a random variable capital X. Capital X means sum of the face values. And the sum of the face values will define that, that random variable X can take the values 2, 3, etc. And then X in the values. That will call down the probabilities. That will table I represent here. ആ ടേബിളിനെയാണ് വാട്ട് വി കോൾ ദ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഓർ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഇതൊക്കെ ഡെഫിനേഷൻ പഠിക്കണം റാൻഡം വേരിയബിൾ പിന്നെ പ്രോബബിലിറ്റി ഫംഗ്ഷൻ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്നാൽ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ മീൻസ് ഏതാണ് ദ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഓർ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ലെറ്റ് ക്യാപിറ്റൽ എക്സ് ബി ആർ റാൻഡം വേരിയബിൾ എക്സ് ഓർ റാൻഡം വേരിയബിൾ ആൻഡ് അസ്യൂംസ് ദ വാല്യൂസ് x can take the value 0, 1, 2, 3 and the value x1, x2, x1, x2, x3, etc, xn with the corresponding probabilities probability that x is equal to x1 x in the value x1 is the probability 1 by 4 is the value p1 probability of x2 is equal to p2 probability that x is equal to x3 is equal to p3 and probability that x is equal to xn is equal to pn അന്നേരം എക്സിൻ്റെ ഓരോ വാല്യൂസ് റാൻഡം വേരിയബിൾ എക്സിന് എടുക്കാൻ കഴിയുന്ന വാല്യൂസ് അതിൻ്റെ പ്രോബിലിറ്റീസ് ഓരോ എക്സിന് വാല്യൂ എത്രയാണ് പ്രോബിലിറ്റീസ് അതിനെ നമ്മൾ എന്ത് ചെയ്യും ഒരു ടേബിൾ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യും ദ പ്രോബിലിറ്റീസ് ദെൻ ദ പ്രോബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫോർ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഈസ് ദിസ് വൺ എന്നാൽ അതിൻ്റെ പ്രോബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ അഥവാ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഏതാണ് എക്സിന് എടുക്കാൻ കഴിയുന്ന വാല്യൂസ് ഒന്നാമത്തെ കോളത്തിൻ്റെ താഴെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പോയിട്ട് എഴുതിയിരിക്കുന്നത് അടുത്ത കോളത്തിനകത്ത് അതിൻ്റെ പ്രോബിലിറ്റീസ് വരും ദിസ് ടേബിൾ ദിസ് ഡിസ്ട്രിബ്യൂഷൻ ദിസ് എക്സ്പ്രഷൻ ഈ ടേബിളിനെയാണ് വാട്ട് വി കോൾ ദ തിയറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഓർ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഓർ വാട്ട് മീൻ ബൈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ മീൻസ് ലെറ്റ് ക്യാപിറ്റൽ എക്സ് ബി ആർ റാൻഡം വേരിയബിൾ വിച്ച് അസ്യൂംസ് ദ വാല്യൂസ് എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് വിത്ത് പ്രോബബിലിറ്റീസ് പി ഓഫ് എക്സ് വൺ പി ഓഫ് എക്സ് ടു ദാറ്റ് ഈസ് പി വൺ പി ടു എക്സെട്ര പി എൻ ദെൻ ദ ടേബിൾ റെപ്രസെൻറ്റിംഗ് ദ വേരിയസ് വാല്യൂസ് ഓഫ് എക്സ് x എടുക്കാൻ കഴിയുന്ന വാല്യൂസ് ആൻഡ് ദ കറസ്പോണ്ടിങ് ഫ്രീക്വൻസീസ് അഥവാ കറസ്പോണ്ടിങ് പ്രോബബിലിറ്റീസ് സെക്കൻഡ് കോളം
this statement or this distribution is called the theoretical distribution or probability distribution of the random variable x. Clearly, each value of pi probability ആണ്. അതെപ്പോൾ എന്തായിരിക്കും? All the value എപ്പോഴാണ് probability greater than or equal to 0 ആയിരിക്കും. Sum of the probabilities എല്ലാം കൂടി എന്തായിരിക്കും ചെയ്യുന്നത്? 1 ആയിരിക്കും. It's okay. That is theoretical distribution or probability distribution. അതിനെ ഒന്ന് സേവ് ചെയ്യുക, സേവ് ചെയ്ത് നോട്ടിലേക്ക് മാറ്റുക. സേവ് ചെയ്യുക.